നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഓരോ ദിവസം കഴിയും തോറും ഹിസ്ബുള്ള ശക്തി ആർജിക്കുകയാണ്. പക്ഷെ അവരുടെ ശക്തിയെ നശിപ്പിക്കാനായിട്ട് ഇസ്രായേൽ കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഹമാസിന്റെ തലമുതിർന്ന നേതാക്കളെയെല്ലാം ഇസ്രായേൽ ഇതിനോടകം വകവരുത്തി കഴിഞ്ഞു. എന്നിരുന്നാലും ഇനിയും അവശേഷിക്കുന്നവരെ തീർക്കാൻ ഇസ്രായേൽ അവിടെ പദ്ധതികൾ ആസൂത്രണം ചെയ്യുകയാണ്. ഹിസ്ബുള്ളയുടെയും സ്ഥിതി മറിച്ചല്ല, അവരുടെ മുതിർന്ന നേതാക്കളെ വകവരുത്തുകയാണ് ഇസ്രായേൽ ഇപ്പോൾ. ഏറ്റവും ഒടുവിലായി തെക്കൻ ലബനനിലെ ഹിസ്ബുള്ളയുടെ റോക്കറ്റ് യൂണിറ്റിലെ കമാൻഡറെ വധിച്ച് ഇസ്രായേൽ. ഒക്ടോബർ 8 ഭീകരാക്രമണം ഉൾപ്പെടെയുള്ള ആക്രമണങ്ങളിൽ മുഖ്യ പങ്ക് വഹിച്ചയാളെയാണ് വധിച്ചതെന്നും ഇസ്രായേൽ സൈന്യം അറിയിച്ചു. നാസർ ബ്രിഗേഡ് റോക്കറ്റ് യൂണിറ്റിലെ കമാൻഡറായ ജാഫർ ഖാദർ ഫൗറിനെയാണ് സൈന്യം വധിച്ചത്. ഫൗറിന്റെ മരണം സംബന്ധിച്ച് ഹിസ്ബുള്ള പ്രതികരിച്ചിട്ടില്ല. കിബിറ്റ്സ് ഓട്ടലിലെ ഇസ്രായേലി പൌരന്മാരുടെ മരണത്തിനിടയാക്കിയ ആക്രമണം 12 കുട്ടികളെ കൊല്ലുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത മജ്ദൽ ഷംസിനെതിരായ ആക്രമണം, മെറ്റൂലയിൽ നടന്ന റോക്കറ്റ് ആക്രമണം എന്നിവയുൾപ്പെടെ ആക്രമണങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് ഫൗർ ആയിരുന്നുവെന്നും IDFന്റെ പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ ഹിസ്ബുള്ളയുടെ മുതിർന്ന നേതാവിനെ ഇസ്രായേൽ നാവികസേന അറിയിച്ചിരുന്നു. ഇയാളെക്കുറിച്ചുള്ള മറ്റു വിവരങ്ങൾ സേന പുറത്തുവിട്ടിട്ടില്ല. വടക്കൻ ലെബനനിൽ കടന്നുകയറിയാണ് ഇസ്രായേൽ നേതാവിനെ പിടികൂടിയത്. പിന്നാലെ ലെബനീസ് വിദേശകാര്യമന്ത്രിയുമായി സംസാരിച്ച പ്രധാനമന്ത്രി നജീബ് മിക്കാട്ടി ഇസ്രായേലിനെതിരെ UN രക്ഷാസമിതിയിൽ പരാതി നൽകാൻ ആവശ്യപ്പെട്ടു. ഹിസ്ബുള്ളയും ഇത് സംബന്ധിച്ച് പ്രസ്താവന പുറത്തിറക്കിയെങ്കിലും ഭീകരനെ ഇസ്രായേൽ പിടികൂടിയെന്ന് വ്യക്തമാക്കിയിട്ടില്ല. മാത്രമല്ല, വടക്കൻ ലെബനനിൽ ഇസ്രായേലിന്റെ അപ്രതീക്ഷിത കമാൻഡോ റെയ്ഡും നടക്കുകയാണ്. മുതിർന്ന ഹിസ്ബുള്ള ഉദ്യോഗസ്ഥനെ ഇസ്രായേലിന്റെ നാവികസേന പിടികൂടിയിട്ടുണ്ട്. വെള്ളിയാഴ്ച വടക്കൻ ലെബനനിൽ നടന്ന ഓപ്പറേഷനിൽ മുതിർന്ന ഹിസ്ബുള്ള നേതാവായ ഇമാദ് ഹമാസിനെയാണ് ഇസ്രായേൽ നാവികസേന പിടികൂടിയത്. ഇസ്രായേൽ നടത്തുന്ന സൈനിക നടപടികൾക്കും ഇസ്രായേലിന് അമേരിക്ക നൽകുന്ന പിന്തുണയ്ക്കും പല്ല് തകർക്കുന്ന രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി മുന്നറിയിപ്പ് നൽകി. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷം രൂക്ഷമായി തുടരുന്നതിനിടെ US B-52 ബോംബർ വിമാനങ്ങൾ പശ്ചിമേഷ്യയിലേക്ക് എത്തുന്നതായും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കയിൽ നിർണായകമായ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് ഇനി 2 ദിവസങ്ങൾ മാത്രം ശേഷിക്കുകയാണ് നീക്കം. അമേരിക്കൻ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നവംബർ 5 മുമ്പ് ഇസ്രായേലിനെ ആക്രമിക്കാൻ ഇറാൻ തയ്യാറെടുക്കുന്നതായുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇസ്രായേലിന് എല്ലാവിധ പിന്തുണയും ഉറപ്പു നൽകുമെന്ന് സംഘർഷത്തിന് തുടക്കം മുതൽ തന്നെ അമേരിക്ക വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം ഒക്ടോബർ 1 ഇസ്രായേലിനെതിരെ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം യുദ്ധസമാനമായ സാഹചര്യത്തിലേക്ക് എത്തിയത്. ഒക്ടോബർ 26 ഇറാനിയൻ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടുള്ള വ്യോമാക്രമണത്തിലൂടെയാണ് ഇസ്രായേൽ മറുപടി നൽകിയത്. ആക്രമണത്തിൽ 4 ഇറാനിയൻ സൈനികർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. വ്യോമാക്രമണം ഇറാന്റെ മിസൈൽ വ്യോമ പ്രതിരോധ ശേഷികൾക്ക് കാര്യമായ നാശനഷ്ടം വരുത്തിയെന്നും ഇസ്രായേൽ അവകാശപ്പെട്ടു. ഇതിനെ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്.